നല്ല രസകരമായ കാഴ്ചയല്ലേ? 3 വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് ഏകദേശം 365 കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കുറുമ്പന്നൂഴി എന്ന കൊച്ചു ഗ്രാമത്തിന്റെ പ്രവേശന കവാടമായ ക്രോസ് വേ ആണ്. 2018 ഇതിന് സമീപം ഒരു ഡാം പണിയുകയും തുടർന്നുണ്ടായ പ്രളയകാലത്ത് മണ്ണ് വന്നടിഞ്ഞത് മൂലം ഒരു ചെറിയ മഴ പെയ്താൽ കൂടെ ഈ ക്രോസ് വേ മുങ്ങും എന്ന അവസ്ഥയായി. നമുക്കൊക്കെ മഴയെന്ന് കേട്ടാൽ മനസ്സിലൊരു കുളിരാണ്, പകരം ഇവർക്കോ നെഞ്ചിലൊരാന്തലാണ്. മഴ പെയ്ത് ക്രോസ് വേ മുങ്ങിക്കഴിഞ്ഞാൽ ജോലിക്ക് പോകാനോ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ എന്തിനേറെ ഒരു എമർജൻസി ഹോസ്പിറ്റൽ കേസ് വന്നാൽ പോലും ഇവർ ബുദ്ധിമുട്ടുകയാണ്. ഇവരുടെ പ്രശ്നങ്ങൾക്ക് വാഗ്ദാനങ്ങൾ ഒരുപാടുണ്ടെങ്കിലും പ്രശ്നപരിഹാരം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.